ചെയ്തോട്ടാ. ഓ വലിയ തറവാട്ടുകാരാ. എന്ത് കാര്യം, സദ്യ പോരാ? ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് നല്ല സദ്യ ഉണ്ണാത്തോണ്ട് തോന്നുന്നു. സാമ്പാറിലെല്ലാ കഷ്ണങ്ങളുണ്ടോ? കൂട്ടുകറിക്കാണെങ്കിൽ പോകം വേണം, പായസത്തിനാണെ മധുരം പോരെ. നമ്മൾ മലയാളികളുടെ ഒരു സാധാരണ സ്വഭാവ വിശേഷമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതുപോലെ തന്നെ നമ്മൾ മലയാളികളിൽ സാധാരണയായി കണ്ടുവരാറുള്ള മറ്റൊരു സ്വഭാവ വിശേഷണവുമായി ഇന്ന് സുവിശേഷത്തിൽ മറ്റൊരാൾ നിപ്പുണ്ട്. ആള് മറ്റാരുമല്ല, നമ്മുടെ തീലിപ്പോ സച്ചായനാണ് കക്ഷി. ആശാനെ വെറുതെ ഒന്ന് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി കർത്താവ് ചോദിക്കുന്നുണ്ട് ഇവർക്കെല്ലാം ഭക്ഷിക്കുവാൻ വേണ്ടി നാം എവിടെ നിന്ന് ഭക്ഷണം വാങ്ങുമെന്ന്. അവിടെയാണ് ഒരല്പം മലയാളി ടച്ചുള്ള ആശാന്റെ ക്ലാസിക്കൽ മറുപടി. എന്നാ പറയാനാവേ, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയലെന്നേ. ഒന്നും കൊടുത്തില്ലേലും താത്വികമായ ഒരു അവലോകനത്തിന് നമുക്ക് യാതൊരു കുറവില്ല. എന്നാൽ നമ്മുടെ അന്ത്രോസിച്ചായ ഒരു കൊച്ചിനെയൊക്കെ കണ്ടുപിടിച്ചവന്റെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി കർത്താവിന്റെ കൊടുത്ത് കർത്താവ് സീനാക്കി കളറാക്കുന്നുണ്ട്. നമ്മുടെ നസ്രത്തിലെ ചങ്കിനൊരു പ്രത്യേകതയുണ്ട്. എപ്പോഴും അവൻ നമ്മുടെ പങ്കിനെ, അത് എത്ര ചെറുതായിക്കൊള്ളട്ടെ, കാര്യമായി വിലമതിക്കുന്നുണ്ട്. കൽഭരണിയിൽ വെള്ളം നിറയ്ക്കേണ്ടതും വലതുവശത്തേക്ക് വലയിടേണ്ടതും കല്ലറയുടെ കല്ലുരുട്ടി മാറ്റേണ്ടതും അല്പമെങ്കിലും അപ്പം നൽകേണ്ടതും നമ്മളാണ്. ബാക്കിയുള്ള വലിയ പരിപാടിയൊക്കെ വെള്ളം വീഞ്ഞാക്കുന്നതും വലയിൽ മീൻ നിറയ്ക്കുന്നതും ലാസറിനെ വിയർപ്പിക്കുന്നതും അപ്പം വർദ്ധിപ്പിക്കുന്നതുമൊക്കെ അവൻ ചെയ്തോളും. എപ്പോഴും നമ്മുടെ ആവശ്യങ്ങളൊക്കെ നാം അവനോട് പറയുമ്പോൾ, എപ്പോഴും എനിക്ക് ദേഷ്യം വരുന്നെന്ന് പറയുമ്പോൾ, ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ഒന്നും അങ്ങ് ശരിയാവണില്ല എന്ന് പറയുമ്പോൾ, ആരും എന്നെ മനസ്സിലാക്കണില്ല എന്ന് പറയുമ്പോൾ, അവൻ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇതൊക്കെ മാറ്റാൻ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? സിമ്പിളായി പറഞ്ഞാൽ, ഇതൊക്കെ മാറ്റാൻ എന്തെങ്കിലും ചെയ്യാൻ നീ തയ്യാറാണോ? ഇനി ദേഷ്യപ്പെടാതിരിക്കാൻ ഒരാഗ്രഹം, മറ്റുള്ളവരെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങാനുള്ള ഒരു മനസ്സ്, എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങാനുള്ള ഒരു നിശ്ചയം, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു ഹൃദയം, ഒത്തിരി ഒന്നുമില്ലെങ്കിലും ഇത്രയെങ്കിലുമൊക്കെ അവന് കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടാവണം. പിന്നെ ഒന്നും പേടിക്കേണ്ടെന്നേ, ബാക്കിയെല്ലാം അവൻ നോക്കിക്കോളും. കാരണം കുറവുകളെ നിറവുകളാക്കുന്നവനാണ് നമ്മുടെ തമ്പുരാൻ. അവനോട് ഓരോന്നർത്ഥിക്കുമ്പോഴും അവന് വാഴ്ത്താനായി അവന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എപ്പോഴും എന്തെങ്കിലും ഉണ്ടായിരിക്കട്ടെ.